അസ്സലാമു അലൈക്കും. എത്തക്കണ്ണിയാളെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്ക് ഇങ്ങനെ പോണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോണ്. അപ്പം നമ്മൾ എണ്ണിയാളെ എന്ന് വന്നിക്കണത് ഒരു പാചകമായിട്ടാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ പാചകം എങ്ങനെ ഉണ്ടാക്കണം നോക്കിയിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മളൊരു വെറൈറ്റി ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ നമ്മൾ എടുത്തുക്കണമെന്ന് നോക്കാം. നിങ്ങൾ 1 കിലോ ചിക്കൻ അവിടെ എടുത്ത് കഴുകി ഒന്നാക്കിയാണ്ട് നല്ല കോലത്തിലവിടെ മുറിച്ചെടുത്തുങ്ങാണ്ട് ഈ ചട്ടിക്ക് ഈ കോലത്തിലവിടെ ഇട്ട് കൊടുത്തുകിട്ടണിയാളെ. അപ്പോൾ അതിക്ക് എന്ത് കാട്ടിക്കണ 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി അവിടെ ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്ക് വേണ്ടിയത് മുളകും പൊടിയാണ്. അപ്പോൾ കാശ്മീർ മുളകും പൊടി ഉണ്ടെങ്കിൽ അതും ഒരു നുള്ളു ഇട്ട് കൊടുത്തോണ്ട്, നമ്മളെടുത്ത് ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് നാടൻ തന്നെ മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ഒരു നാടൻ മുളകും പൊടി അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. 2-3 സ്പൂൺ അതും അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ എങ്ങനെ എരിവ് വേണം, നല്ലോണം എരിവ് വേണ്ടിയവർക്ക് നല്ലോണം ഇട്ട് കൊടുക്കുക. നിങ്ങളൊക്കെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂണ്ടി. പിന്നെ നമ്മൾ ഇടാൻ പോണത് എന്താണെന്നോ, 1 സ്പൂണ് മല്ലിപ്പൊടി ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഓപ്ഷനിലാട്ടോ, ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇയാളെ നമുക്കൊരു നുള്ളു ചോയട്ടാൻ വേണ്ടി ഞാനത് ഇട്ടേക്കാണ്. സാധാരണ ഇങ്ങനത്തെ വെപ്പിന് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഉണ്ടായാൽ തന്നെ മതി. പിന്നെ കുറച്ച് ഉപ്പ് പിന്നെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് എല്ലാവരും ചിലർക്ക് വേണ്ടി വരും, ചിലർക്ക് കുറവ് വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഇട്ടെടുത്തോണ്ടി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ടെടുത്തുക്കണതേ കുരുമുളകും പൊടിയും ഗരം മസാലൻ്റെ പൊടിയും കുറച്ച് വലിയ ജീരകം കേട്ടോ, അത് 3 കൂടി ലസിച്ച് അതും അവിടെ ഇട്ട് കൊടുത്തുക്കണ്. പിന്നെ ഈ കല്ലുരലിൽ കുത്തിച്ചയച്ചങ്ങാണ്ടേ വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം കുത്തിച്ചയച്ച് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മിക്സിയിൽ നിങ്ങൾ നല്ലോണം പേസ്റ്റ് രൂപത്തിൽ ഇങ്ങോട്ട് അരച്ചങ്ങാണ്ട് ഇട്ട് കൊടുത്താൽ അതങ്ങനെ ആയാലും മതി. അപ്പോൾ നമ്മൾ ഈ കോലത്തിൽ ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കിക്കണം, നിങ്ങൾ അങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടി എന്താണോ, കുറച്ച് തക്കാളിയും പച്ചമുളകൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇതിലൂടെ അരിഞ്ഞ് വെച്ചിക്കണം. ഒരു വലിയൊരു തക്കാളി 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ടുങ്ങാണ്ടേ അത് ഇതിലേക്ക് തട്ടി കൊടുത്തിക്കണ് നമ്മളെ ചിക്കനിക്ക്. പിന്നെ നമുക്ക് വേണ്ടി എന്താണോ, ഈ കോലത്തിൽ പൊരിച്ചെടുത്ത സബോളയാണ് കേട്ടോ. സബോള നമ്മൾ വേറെ വഴറ്റണമൊന്നുമില്ല കേട്ടോ ഇയാളെ. ഇത് നല്ലോണം നമ്മൾ ബിരിയാണിക്ക് നെയ്ച്ചോർക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കൂല, ആ കോലത്തിലും ഇങ്ങോട്ട് നല്ലോണം കരിമുരിയേനോട് പൊരിച്ചെടുത്തിക്കണം കേട്ടോ. ഇതേമാതിരി ചോക്ക അങ്ങോട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ കുറഞ്ഞു പോകരുതിട്ടുണ്ടെങ്കിൽ അതിലൊന്നും ഒരു പിസ്കും കാട്ടരുത് കേട്ടോ. നമ്മൾ സബോള പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഇട്ടോണ്ടി. നമ്മൾ വലിയ 2 സബോള പൊരിച്ചിട്ടിരിക്കണം കേട്ടോ ഇയാളെ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉള്ളിയൊന്നും വഴറ്റണമൊന്നുമില്ല കേട്ടോ. ഈ കോലത്തിൽ നന്നായിട്ടൊരു മിക്സ് ചെയ്തെങ്ങാണ്ട് അടുപ്പത്തേക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കണ്ടില്ലേ, ഈ കോലത്തിലൂടെ മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുത്തെങ്ങാണ്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം കജ്ജോണ്ട് തന്നെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണെന്നോ കയ്യിലോണ്ട് സ്പൂൺ കൊണ്ടൊക്കെ മിക്സ് ചെയ്ത് ആകെ പിടിച്ചില്ല കേട്ടോ. നമ്മളെ മസാലയൊന്നും നമ്മളെ ചിക്കനുമൊക്കെ പിടിച്ചണ്ടേ. അപ്പോൾ അതിന് കജ്ജോണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഒരു 5 മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ശരിക്കും 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടാണ് ഇത് നമുക്ക് അടുപ്പത്തേക്ക് ഉണ്ട്. പക്ഷേ നമ്മളങ്ങനെയല്ല കേട്ടോ, നമ്മളപ്പക്കപ്പളെ വെക്കുകയാണ്. കണ്ട് എല്ലാ കോലത്തിലും ഇവിടെ മസാല പിടിച്ചും ചെയ്തിക്കണം. ഇനി നമുക്ക് എന്താ കാട്ടണമെന്ന്, നമ്മൾ ആ ഉള്ളി പൊരിച്ചെടുത്ത ചട്ടി ചൂടായി കൊണ്ടേ ഇരിക്കുകയാണ് കണ്ടില്ലേ. അതിലൊരു തുള്ളി 2 സ്പൂണ് എണ്ണയുള്ളൂ കേട്ടോ. ആ എണ്ണയ്ക്ക് നമ്മളവിടെ ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതൊക്കെ ഈ ചട്ടിത്തത് മുഴുവനും ആ ഇൻഡാലെ ചട്ടിക്ക് ചീനച്ചട്ടിക്കാണ് ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്ക് എന്ത് കാട്ടാ, ഇതൊക്കെ ഒന്ന് ചട്ടം കൊണ്ടൊന്ന് ഒതുക്കി വെച്ചുങ്ങാണ്ടേ ഈ കോലത്തിൽ ഒന്നിങ്ങോട്ട് ഇളക്കി മറിച്ചുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്, ചൂട് എല്ലായിടത്തും കൂടി തട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്ത് ഇട്ടതല്ലേ, വല്ലാതെ ഇളക്കി മറിച്ചേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിത് അടുപ്പത്ത് വെച്ചേക്കാണ്, ഈ കോലത്തിലൂടെ അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി നമുക്ക് എന്ത് കാട്ടിയാൽ മതി, ഇതൊക്കെ ഇടക്കും തിരക്കും ഇങ്ങനെ എടുക്കുക, ഇളക്കി കൊടുക്കുക, പിന്നെ അടച്ചേക്കുക. ഈ കോലത്തിൽ ഇങ്ങനെ ഇടക്ക് ചെജ്ജണം കേട്ടോ അടുപ്പത്ത് വെച്ചങ്ങാണ്ടേ. അപ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ ചെയ്തുങ്ങാണ്ടേ വേവിച്ചെടുക്കണം കേട്ടോ. ഇതിക്ക് വെള്ളം പറഞ്ഞിട്ടില്ല കേട്ടോ ഇയാളെ. ഇത് കണ്ട വെള്ളം ഇങ്ങനെ തിളക്കണത് ഇതിൽ തന്നെ പൊടിഞ്ഞുണ്ടായ വെള്ളമാണ്. വെള്ളം പാരേണ്ട ഒരേ ആവശ്യമല്ല കേട്ടോ. നമ്മൾ ഇടക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് എന്ത് കാട്ടുക, ഒരു അരമുറി നാരങ്ങ എടുത്തുങ്ങാണ്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുക, ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടേ. അപ്പോൾ അത് ഇതിക്കോട്ട് പിഴിഞ്ഞെടുത്തിക്കണേ നമ്മൾ. ഇനി 2 മല്ലിച്ചപ്പിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയും ഒരു നുള്ള കൂടി നുറുക്കിങ്ങാണ്ട് അതിൽ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ അടുപ്പത്തേക്കോട്ട് വെക്കുക. അങ്ങനെ നമ്മൾ വേകണത് വരെ ഈ കോലത്തിലൂടെ കാട്ടിയെടുത്താൽ മതി. വെള്ളവും ഒന്നും ഇതിക്ക് പാരണ്ട കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഈ കോലത്തിലൂടെ ആക്കി എടുക്കണം കേട്ടോ ഇയാളെ. ഇത് അത്യാവശ്യം വെന്തിക്കണം കണ്ടില്ലേ. ഈ കോലത്തിൽ ഇങ്ങോട്ട് ആയി വരും വന്താൽ. അപ്പം ഇയാളെ നമ്മൾ ഇന്നത്തെ ഈ ചിക്കൻ ചുക്കയാണ് കേട്ടോ നമ്മൾ ഈ ഉണ്ടാക്കിക്കണതേ.
അതിൻ്റെ പേരതാട്ടോ ചിക്കൻ ചുക്ക. അപ്പോൾ ചിക്കൻ ചുക്ക റെഡി ആയിക്കണ്. ഇനി നമ്മളിത് വാങ്ങി വെക്കണം അടുപ്പത്തുനിന്ന്. അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി എല്ലാവരും ഇതുപോലെ ഒന്ന് ഒരു വട്ടെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി തിന്നോക്കണം. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ എന്നും പറയുന്ന മാതിരി തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഓലും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അങ്ങനെ നമ്മൾ പിന്നെ ഒരു ദിവസം വരാം.